നമസ്കാരം, റീപ്സ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ജലദോഷം, ചുമ, കഫക്കെട്ടൊക്കെ വരുമ്പോൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിനു വേണ്ടിയത് പേരയില, തുളസിയില, പനിക്കൂർക്കയില. ഈ 3 ചെടികളും നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്നവയാണ്. ഇനി വേണ്ടത് കരുപ്പട്ടി അല്ലെങ്കിൽ ചക്കര, മല്ലി, ചുക്ക്, കുരുമുളക്. മല്ലിയും കുരുമുളകും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അടുപ്പത്ത് വെള്ളം വെച്ച് തിളപ്പിക്കുക. ഇവിടെ ഞാനൊരു 3 കപ്പ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. വെള്ളം തിളച്ചതിന് ശേഷം ഇലകളും ബാക്കിയുള്ള ചേരുവകളും എല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നാലഞ്ച് മിനിറ്റ് നന്നായി തിളയ്ക്കണം. ഈ സമയത്ത് ഇതിന്റെ ആവി കൊള്ളുന്നത് നല്ലതാണ്. മൂക്കടപ്പും കഫക്കെട്ടും കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഈ ഹെർബ്സും സ്പൈസസും ഒക്കെ ഇട്ട് തിളയ്ക്കുമ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. നല്ല എരിവും മധുരവുമുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡീകോഷൻ ആണിത്. നാലഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ഇത് ചൂടോടെ തന്നെ കുറച്ച് കുറച്ചായി സിപ്പ് ചെയ്ത് കുടിക്കുക. ഇത് വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കഷായമാണ്. ചുമ, ജലദോഷം കൂടാതെ ചെറിയ പനിക്കും തൊണ്ടയിലുള്ള ഇൻഫെക്ഷൻ കുറയ്ക്കാനുമെല്ലാം ഈ കഷായം ഉപയോഗിക്കാം.